ആകാശവാണി നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് നരേന്ദ്രമോഹൻ. പ്രധാന വാർത്തകൾ. ടോക്കിയോയിൽ ഈ മാസം 24 നടക്കുന്ന ക്വാഡ് നേതൃതല ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും അവശ്യ വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും കാര്യക്ഷമമായ ഇടപെടൽ അനിവാര്യമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് വേഗത്തിലാക്കണമെന്ന് കേന്ദ്രം. ഗ്യാൻവാപി കേസ് വാരാണസി ജില്ലാ കോടതിയിലേക്ക് മാറ്റി സുപ്രീംകോടതി. ഭക്ഷ്യക്ഷാമവും ഇന്ധനക്ഷാമവും നേരിടുന്നതിനിടെ ശ്രീലങ്കയെ പാപ്പരായി പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി റെനിൽ വിക്രമസിംഗെ. ഐപിഎൽ ക്രിക്കറ്റിൽ രാജസ്ഥാൻ റോയൽസ് ചെന്നൈ സൂപ്പർ കിങ്സ് പോരാട്ടം. വാർത്തകൾ വിശദമായി. ജപ്പാൻ തലസ്ഥാനമായ ടോക്കിയോയിൽ ഈ മാസം 24 നടക്കുന്ന ക്വാഡ് നേതൃതല ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ജാപ്പനീസ് പ്രധാനമന്ത്രി ഫുമിയോ കിഷിദയുടെ ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. യുഎസ് പ്രസിഡന്റ് ജോ ബൈഡൻ, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസൺ എന്നിവരും ഉച്ചകോടിയിൽ പങ്കെടുക്കും. ക്വാഡ് നേതാക്കളുടെ 4-ാമത് സമ്മേളനമാണ് ഇത്. ഇന്തോ പസഫിക് മേഖലയിലെ സംഭവ വികാസങ്ങളും ആഗോള പ്രതിസന്ധികളും നേതാക്കൾ ഉച്ചകോടിയിൽ ചർച്ച ചെയ്യും. വിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും അവശ്യ വസ്തുക്കളുടെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനും കാര്യക്ഷമമായ ഇടപെടൽ അനിവാര്യമാണെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. ദേശീയ കോമ്പറ്റീഷൻ കമ്മീഷന്റെ 13-ാമത് വാർഷിക സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. അവശ്യ വസ്തുക്കളുടെ തുല്യമായ വിതരണവും ലഭ്യതയും ഉറപ്പാക്കിയാൽ അനിയന്ത്രിതമായ വിലവർദ്ധന ഒഴിവാക്കാനാകുമെന്നും ശ്രീമതി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. സെമി ഹൈസ്പീഡ് വന്ദേ ഭാരത് ട്രെയിനുകളുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ചെന്നൈയിലെ ഇന്റഗ്രേറ്റഡ് കോച്ച് ഫാക്ടറിയിൽ ട്രെയിനുകളുടെ നിർമ്മാണം പരിശോധിക്കുകയായിരുന്നു അദ്ദേഹം. ലോകോത്തര നിലവാരത്തിലുള്ള സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേ പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണെന്നും സാമ്പത്തിക വളർച്ചയ്ക്ക് ഇത് സഹായകരമാകുമെന്നും റെയിൽവേ മന്ത്രി പറഞ്ഞു. സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് വേഗത്തിലാക്കണമെന്ന് കേന്ദ്രം. വാക്സിനേഷൻ മന്ദഗതിയിലാകരുതെന്ന് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി രാജേഷ് ഭൂഷൺ സംസ്ഥാന ആരോഗ്യ സെക്രട്ടറിമാരുമായി നടത്തിയ വീഡിയോ കോൺഫറൻസിൽ ആവശ്യപ്പെട്ടു. വിശദാംശങ്ങളിലേക്ക്. കോവിഡ് പ്രതിരോധ കുത്തിവയ്പിന്റെ പുരോഗതി കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി വിലയിരുത്തി. പ്രതിരോധ കുത്തിവയ്പ് യജ്ഞം വേഗത്തിലാക്കാൻ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഹർ ഘർ ദസ്തക് ക്യാമ്പയിനിന്റെ 2-ാം ഘട്ടം ആസൂത്രണം ചെയ്യണമെന്ന് അദ്ദേഹം സംസ്ഥാനങ്ങളോടും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും ആഹ്വാനം ചെയ്തു. വൃദ്ധസദനങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, ജയിലുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രതിരോധ കുത്തിവയ്പ് നൽകാനും കരുതൽ ഡോസ് സ്വീകരിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ശ്രമിക്കണം. 60 വയസ്സിന് മുകളിലുള്ളവർക്ക് കരുതൽ ഡോസ് നൽകുന്നത് വേഗത്തിലാക്കണം. 12 മുതൽ 14 വയസ്സുവരെയുള്ള കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പിന് വേണ്ടത്ര വേഗതയില്ലെന്നും ശ്രീ രാജേഷ് ഭൂഷൺ ചൂണ്ടിക്കാട്ടി. 18-59 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ കരുതൽ ഡോസ് സ്വീകരിക്കുന്നതിലെ പുരോഗതി സ്വകാര്യ ആശുപത്രികളുമായി ആശയവിനിമയം നടത്തി വിലയിരുത്തണമെന്നും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. തങ്ങളുടെ കൈവശമുള്ള വാക്സിൻ ശേഖരം പാഴാക്കരുതെന്നും ഇത് വിലപ്പെട്ട ദേശീയ വിഭവമാണെന്നും ജനങ്ങളിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിക്കണമെന്നും കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, ആകാശവാണി. വിവിധ മേഖലകളിലെ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. ഗവേഷണ മേഖല ഒരു വ്യവസായമാക്കി തീർക്കുന്നതിനും സർക്കാർ ലക്ഷ്യമിടുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗുവാഹത്തി ഐഐടിയിൽ സംഘടിപ്പിച്ച വടക്കുകിഴക്കൻ ഗവേഷണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. അഗ്രിടെക് സ്റ്റാർട്ടപ്പുകൾ ഇന്ത്യയുടെ ഭാവി സമ്പദ്വ്യവസ്ഥയ്ക്ക് നിർണായകമാണെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്രസിംഗ്. ഇന്ത്യയുടെ ഭക്ഷ്യ കാർഷിക സാങ്കേതിക വിദ്യകളുടെ പരിവർത്തനം സംബന്ധിച്ച് മൈസൂരിലെ കേന്ദ്ര ഭക്ഷ്യ സാങ്കേതിക ഗവേഷണ സ്ഥാപനത്തിൽ ടെക് ഭാരതിന്റെ 3-ാം പതിപ്പിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബയോഗ്യാസ് പ്ലാന്റുകൾ, സൌരോർജ്ജ ശീതീകരണ സംഭരണി തുടങ്ങിയവയ്ക്ക് സ്റ്റാർട്ടപ്പുകൾ സഹായകമാണെന്നും അദ്ദേഹം പറഞ്ഞു. സുരക്ഷിതവും ലാഭകരവുമായ വ്യവസായങ്ങളിൽ ഒന്നായ കൃഷിയിൽ യുവ സംരംഭകർ നിക്ഷേപം നടത്തുന്നതിൽ ശ്രീ ജിതേന്ദ്ര സിംഗ് സംതൃപ്തി രേഖപ്പെടുത്തി. ഗ്യാൻവാപി കേസ് വാരാണസി ജില്ലാ കോടതിയിലേക്ക് മാറ്റി സുപ്രീംകോടതി. വാരാണസി സിവിൽ കോടതിയുടെ പരിഗണനയിലിരുന്ന കേസാണ് ജില്ലാ കോടതിയിലേക്ക് മാറ്റിയത്.
ഗ്യാൻവാബി പള്ളിയിൽ വീഡിയോ സർവേ നടത്തുന്നതിനെതിരെയുള്ള ഹർജികളാണ് കോടതി പരിഗണിച്ചത്. ജില്ലാ കോടതി കേസ് പരിഗണിക്കുന്നതുവരെ ഈ വിഷയത്തിൽ മെയ് 17 സുപ്രീംകോടതി പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവ് തുടരും. ജസ്റ്റിസ് ഡിവൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. മതവിഭാഗങ്ങൾ തമ്മിലുള്ള സൌഹാർദ്ദവും സമാധാനവും സംരക്ഷിക്കുകയാണ് നീതിപീഠത്തിന്റെ ഉത്തരവാദിത്വമെന്നും ശ്രീ ചന്ദ്രചൂഡ് അഭിപ്രായപ്പെട്ടു. ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് തിരുവനന്തപുരം എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി അറ്റ് ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് തിരുവനന്തപുരം എന്ന ഫേസ്ബുക്ക് പേജും അറ്റ് AIR ന്യൂസ് അണ്ടർസ്കോർ TVM എന്ന ട്വിറ്റർ ഹാൻഡിലും സന്ദർശിക്കാം. സിൽവർ ലൈൻ പദ്ധതിക്കെതിരായ കുപ്രചരണങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാരിന്റെ 2nd വാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പദ്ധതിക്കായി കല്ലിട്ടും അല്ലാതെയും സർവേ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വർദ്ധിത ആത്മവിശ്വാസത്തോടെയാണ് സംസ്ഥാന സർക്കാർ 2nd കടക്കുന്നത്. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവയ്ക്കാൻ സാധിച്ചുവെന്നും ജനപിന്തുണ വർദ്ധിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിസന്ധിയിലായ KSRTCയെ സഹായിക്കാൻ ധനവകുപ്പ് 20 കോടി രൂപ കൂടി അനുവദിച്ചു. ഈ മാസം ആദ്യം അനുവദിച്ച 30 കോടിക്ക് പുറമെയാണ് ഇത്. അതേസമയം KSRTC ജീവനക്കാർ സമരം ചെയ്തതുകൊണ്ടല്ല ശമ്പളം നൽകാത്തതെന്ന് ധനമന്ത്രി KN ബാലഗോപാൽ പ്രതികരിച്ചു. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് പണം നൽകാൻ കഴിയാത്തത്. സർക്കാരിന് ലഭിക്കാനുള്ള പണവും വായ്പയെടുക്കാനുള്ള പരിധിയും വെട്ടിക്കുറയ്ക്കുന്ന തരത്തിലുള്ള നിലപാടുകൾക്കിടയിലാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും എല്ലാവരും മനസ്സിലാക്കണമെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഹൈദരാബാദിലെ വെറ്ററിനറി ഡോക്ടറെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ കൊല്ലപ്പെട്ടത് വ്യാജ ഏറ്റുമുട്ടലില്ലെന്ന് കണ്ടെത്തൽ. കൊലപാതകം ലക്ഷ്യമിട്ട് പ്രതികൾക്ക് നേരെ പോലീസ് ബോധപൂർവ്വം വെടിവയ്ക്കുകയായിരുന്നുവെന്ന് സുപ്രീംകോടതി നിയോഗിച്ച സമിതി കണ്ടെത്തി. പ്രതികളെ വധിച്ച സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിചാരണ ചെയ്യണമെന്നും സമിതി ശുപാർശ ചെയ്യുന്നു. ശ്രീലങ്കയെ പാപ്പരായി പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി റെനിൽ വിക്രമസിംഗെ. കടുത്ത ഭക്ഷ്യക്ഷാമവും ഇന്ധനക്ഷാമവും രാജ്യം നേരിടുന്നതിനാലാണ് പ്രഖ്യാപനമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മുൻപുണ്ടായിരുന്ന ഭരണകൂടമാണ് ശ്രീലങ്കയെ പാപ്പരത്വത്തിലേക്ക് നയിച്ചതെന്നും മുൻപൊരിക്കലും ഉണ്ടാകാത്ത പ്രതിസന്ധിയെയാണ് രാജ്യം അഭിമുഖീകരിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. വരും ദിവസങ്ങളിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യതയെന്നും റെനിൽ വിക്രമസിംഗെ വ്യക്തമാക്കി. അതിനിടെ ശ്രീലങ്കയിലെ മിക്ക പെട്രോൾ സ്റ്റേഷനുകളും ഇന്ധനം ലഭ്യമാകാത്തതിനെ തുടർന്ന് അടച്ചുപൂട്ടി. കേരളത്തിൽ മറ്റന്നാൾ വരെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 9 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 10 ജില്ലകളിൽ നാളെയും മറ്റന്നാളും മഞ്ഞ ജാഗ്രതയാണ്. തീരദേശ മേഖലകളിലാണ് മഴയ്ക്ക് സാധ്യത. കേരളതീരത്തുനിന്നും ഇനി ഒരറിയിപ്പ് ഉണ്ടാകുന്നതുവരെ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകി. തായ്ലന്റ് ഓപ്പൺ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന്റെ വനിതാ സിംഗിൾസിൽ ഇന്ത്യയുടെ PV സിന്ധു സെമിയിൽ പ്രവേശിച്ചു. ക്വാർട്ടറിൽ ലോക 2nd താരം ജപ്പാന്റെ അകാനെ യമുഗച്ചിയെയാണ് സിന്ധു പരാജയപ്പെടുത്തിയത്. സ്കോർ 21-15, 20-22, 21-13. ഐപിഎൽ ക്രിക്കറ്റിൽ രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള അവസാന ഗ്രൂപ്പ് തല മത്സരം തുടങ്ങി. ടോസ് നേടിയ ചെന്നൈ ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. നിലവിൽ 20 പോയിന്റുമായി ഗുജറാത്ത് ടൈറ്റൻസാണ് പട്ടികയിൽ ഒന്നാമത്. ലഖ്നൌ സൂപ്പർ ജയന്റ്സാണ് 2nd. അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങൾക്കും ഉപഭോക്തൃ അവകാശങ്ങളുടെ ലംഘനത്തിനുമെതിരെ കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി ഓൺലൈൻ റൈഡ് ഹെയിലിംഗ് പ്ലാറ്റ്ഫോമുകളായ ഒല, ഉബർ എന്നിവയ്ക്ക് നോട്ടീസ് അയച്ചു. ശരിയായ ഉപഭോക്തൃ പരാതി പരിഹാര സംവിധാനത്തിന്റെ അഭാവം, സേവനത്തിലെ പോരായ്മ, ഉയർന്ന റദ്ദാക്കൽ ചാർജുകൾ ഉൾപ്പെടെ വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ദേശീയ ഉപഭോക്തൃ ഹെൽപ്പ് ലൈനിൽ നിന്നുള്ള ഡാറ്റ അനുസരിച്ച് 2021 ഏപ്രിൽ 1 മുതൽ 2022 മെയ് 1 വരെയുള്ള കാലയളവിൽ ഒലയ്ക്കെതിരെ 2482 പരാതികളും ഉബറിനെതിരെ 770 പരാതികളും ഉപഭോക്താക്കൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജമ്മുകാശ്മീരിൽ നിർമ്മാണത്തിലിരുന്ന ടണൽ ഭാഗികമായി തകർന്ന് തൊഴിലാളി മരിച്ചു. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന 4 പേരെ രക്ഷപ്പെടുത്തി. 9 പേർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. റംബാനിലെ ദേശീയപാതയിൽ നിർമ്മാണം നടക്കുകയായിരുന്ന ടണലിൽ ഇന്നലെ രാത്രിയോടെയായിരുന്നു അപകടം. എല്ലാ ATMകളിലും കാർഡ്രഹിത പണം പിൻവലിക്കൽ സംവിധാനം ഏർപ്പെടുത്തണമെന്ന് റിസർവ് ബാങ്ക്. എല്ലാ ബാങ്കുകളും ATM ശൃംഖലകളും UPIയുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള സജ്ജീകരണമൊരുക്കാൻ നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയെ ചുമതലപ്പെടുത്തിയതായും RBI പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നു.
ടോക്കിയോയിൽ ഈ മാസം 24 നടക്കുന്ന ക്വാഡ് നേതൃതല ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും അവശ്യ വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും കാര്യക്ഷമമായ ഇടപെടൽ അനിവാര്യമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് വേഗത്തിലാക്കണമെന്ന് കേന്ദ്രം. ഗ്യാൻവാബി കേസ് വാരാണസി ജില്ലാ കോടതിയിലേക്ക് മാറ്റി സുപ്രീംകോടതി. ഭക്ഷ്യക്ഷാമവും ഇന്ധനക്ഷാമവും നേരിടുന്നതിനിടെ ശ്രീലങ്കയെ പാപ്പരായി പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി റെനിൽ വിക്രമസിംഗെ. ഐപിഎൽ ക്രിക്കറ്റിൽ രാജസ്ഥാൻ റോയൽസ് ചെന്നൈ സൂപ്പർ കിങ്സ് പോരാട്ടം. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി 9 മണിക്ക്.